അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാന വതാല അവർണനീയവും അതിവിശാലവും സന്തോഷങ്ങളുടെ കേന്ദ്രവുമായി പഠിപ്പിച്ചു തന്നിട്ടുള്ള ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിർണയിച്ചു നൽകിയിട്ടുള്ള മഈഷത്തിലും റിസ്ഖിലും കച്ചവട രംഗങ്ങളിലും അള്ളാഹുവിൽ നിന്നുമുള്ള ഖൈറും ബർക്കത്തും റഹ്മത്തും നിഅമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാന വതാല ദുനിയാവിൽ ഏറ്റവും കൂടുതൽ കടമയും ബാധ്യതയും കടപ്പാടും നിർവഹിക്കേണ്ട വ്യക്തിത്വങ്ങളായി പഠിപ്പിച്ചു തന്നിട്ടുള്ളത് നമ്മുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ മരണശേഷവും മക്കളായ നാം ഓരോരുത്തരും ഒരുപാട് പുണ്യകർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട്. അതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നാം നിർവഹിക്കേണ്ട പുണ്യകർമ്മങ്ങളും അവരോടുള്ള കടമകളും ബാധ്യതകളും നാം പഠിച്ചിട്ടുണ്ട് വിശുദ്ധ ഇസ്ലാമിലൂടെ. എന്നാൽ ആ മാതാപിതാക്കളുടെ മരണശേഷം മക്കളായ നാം നിർവഹിക്കേണ്ട കടമയും ബാധ്യതയും പുണ്യകർമ്മവും എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാർക്ക് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വ അൻ മാലിക് ബിൻ റബീഅത്ത് സഅദി റളിയല്ലാഹു അൻഹു ഖാല ബൈനാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ് ജാഅഹു റജുലുൻ മിൻ ബനീ സലമ ഫഖാല യാ റസൂലല്ലാഹ് ഹൽ ബഖിയ മിൻ ബിർരി അബവയ്യ ഷൈഉൻ أبرهما به بعد موتهما فقال نعم الصلاة عليهما والاستغفار لهما وإنفاض عهدهما من بعدهما وصلة الرحم التي لا توصل إلا بهما وإكرام صديقهما رواه أبو داود. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മാലിക് ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്ന വചനത്തിൽ അദ്ദേഹം പറയാണ്, ഞങ്ങളൊരിക്കൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ബനൂ സലമയിൽപ്പെട്ട ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കടന്നു വന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മാതാപിതാക്കൾ മരണപ്പെട്ട ശേഷം, മാതാപിതാക്കളുടെ വഫാത്തിന് ശേഷം മകനായ എനിക്ക് എന്തെങ്കിലും പുണ്യകർമ്മം നിർവഹിക്കാനുണ്ടോ, അല്ലെങ്കിൽ അവരോട് അവരുടെ മരണശേഷം എന്തെങ്കിലും ബാധ്യതയും കടമയും കടപ്പാടും നിർവഹിക്കാനുണ്ടോ എന്നതാണ് ചോദ്യം. അപ്പോൾ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല അവരുടെ മരണശേഷവും മക്കളായ നമുക്ക് ഒരുപാട് ബാധ്യതകൾ നിർവഹിക്കാനുണ്ട്. പക്ഷേ പല ആളുകളും അവരൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ ഈ സ്വത്തൊന്നും എൻ്റെ പേരിലാകുമായിരുന്നല്ലോ, അല്ലെങ്കിൽ എനിക്കൊന്നും കൂടെ ഒക്കെ സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാകാം. അവരെ തിരുത്താനും കൂടിയാണ് യഥാർത്ഥത്തിൽ ഇത് പഠിപ്പിക്കപ്പെടുന്നത്. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരോട് ഒരു നന്മയിലൂടെയുള്ളൊരു നോട്ടം പോലും നിർവഹിക്കാത്ത ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവരെങ്ങനെയാണ് സഹോദരങ്ങളെ ആ മാതാപിതാക്കളുടെ മരണശേഷം അവർക്കുള്ള പുണ്യം ചെയ്യുക, അവരോടുള്ള ബാധ്യതകൾ നിറവേറ്റുക? ഒന്നാലോചിക്കേ, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊക്കെ വിഷയത്തിലാണ് മാതാപിതാക്കളുടെ മരണശേഷം മക്കൾക്ക് നിർവഹിക്കാനുള്ള പുണ്യം അല്ലെങ്കിൽ ബാധ്യത അല്ലെങ്കിൽ കടമ എന്നുള്ളതിനെ സംബന്ധിച്ച് ആ ചോദ്യം ചോദിച്ച ആൾക്ക് പറഞ്ഞു കൊടുത്തതായി ഈ ഒരു വചനത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ വിഷയം, ആ മാതാപിതാക്കൾക്ക് നാം നൽകാനുള്ള ആത്മാർത്ഥതയിൽ ഊന്നി നിൽക്കുന്ന പ്രാർത്ഥനയാണ്. അവരുടെ മരണശേഷം ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും മാതാപിതാക്കൾക്ക് നൽകാനുള്ള
ഏറ്റവും വലിയ കടമ അല്ലെങ്കിൽ ബാധ്യത എന്നുള്ളത് അവർക്ക് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന. സഹോദരങ്ങളെ, അവർ നമുക്ക് വേണ്ടി എത്ര കഷ്ടപ്പാട് നിർവഹിച്ചിട്ടുണ്ടാവും, എത്രത്തോളം കരഞ്ഞിട്ടുണ്ടാവും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി. അവരുടെ ജീവിതത്തിലെ സന്തോഷവും ആഹ്ലാദവും നന്മകളും നല്ല ജീവിതവും എല്ലാം മക്കളായ നമുക്ക് വേണ്ടി ഹോമിച്ചിട്ടുണ്ടവർ. ആ മാതാപിതാക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന്, മനസ്സിൻ്റെ അന്തരാളയങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായി നിഷ്കളങ്കമായി കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന നിർവഹിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നില്ല എങ്കിൽ പിന്നെന്തും മക്കളാണ് സഹോദരങ്ങളെ നമ്മൾ, അല്ലേ? മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഖബറിലേക്ക് അല്ലെങ്കിൽ അമലുകളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യം, നന്മ എന്നുള്ളത് വലതുൻ സ്വാലിഹുൻ യദുഉ ലഹു, നല്ല സ്വാലിഹത്തായ മാതാപിതാക്കളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന മക്കളുടെ മനസ്സിൽ നിന്നും മുതിർന്നു വരുന്ന നിർഗളിക്കുന്ന പ്രാർത്ഥനകളാണ് മാതാപിതാക്കളുടെ മരണശേഷം അവർക്ക് ലഭിക്കുന്ന പുണ്യമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ മരണശേഷവും മക്കൾ അവരോടുള്ള ബാധ്യത നിറവേറ്റുന്നില്ല എങ്കിൽ അവർക്ക് പരലോകത്ത് മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ശിക്ഷ വിധിക്കുന്നത്, ഇഹലോകത്തും അതിൻ്റെ പരീക്ഷണവും ശിക്ഷയും അതിൻ്റെ ദുർഫലങ്ങളും മക്കളായ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അവരുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ്, അല്ലേ? അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ വേണ്ടി, അവരുടെ കബറിടങ്ങൾ വിശാലമാക്കാൻ, ആ കബറിടത്തിൽ പ്രകാശം വരുത്താൻ, ആ കബറിടത്തിൽ നിന്നും നരകത്തിൻ്റെ കവാടങ്ങൾക്ക് പകരം സ്വർഗീയ കവാടങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടാൻ, അതിൽ ഒരുക്കി വച്ചിരിക്കുന്ന വിഭവങ്ങൾ അള്ളാഹു അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടാൻ വേണ്ടിയായിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്. മൂന്നാമതായി കൊണ്ട് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ നിങ്ങളോട് മരണപ്പെടുന്നതിന് മുമ്പോ ആ സമയത്തോ എന്തെങ്കിലും കരാറുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വസിയത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ, അവരുടെ മരണശേഷം തീർച്ചയായും എന്ത് പ്രയാസമുണ്ടെങ്കിലും ശരി അത് നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും അവരുടെ മരണ സമയത്ത്, മോനെ അല്ലെങ്കിൽ മോളെ, എൻ്റെ ഇന്നൊരു 3 സെൻറ് സ്ഥലം ഒരു ദഅവ സെൻറ്ററിന് വേണ്ടി, അല്ലെങ്കിൽ ദഅവത്തുമായി ബന്ധപ്പെട്ട ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി, ഒരു മദ്രസ്സയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു പള്ളിക്ക് വേണ്ടി നീ നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇന്നത്തെ സ്വാർത്ഥന്മാരായ മക്കളാണല്ലോ പലപ്പോഴും, എല്ലാവരും കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പല ആളുകളും, ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്, ഇവറ്റുള്ളൊന്ന് ചത്ത് കിട്ടിയിട്ട് വേണം ഈ സ്വത്തൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും. ആ മക്കളോടിത് പറഞ്ഞാൽ ചെയ്യോ, പ്രത്യേകിച്ചും സ്ഥലം, അതും ടൗണിൻ്റെ ഏറ്റവും നല്ല സെൻറ്ററായ കാതലായ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിലോ, ആ 3 സെൻറ് സ്ഥലം അത് കൂട്ടി കൊടുക്കുമോ ഒരു ദേവ സെൻറ്ററിന് വേണ്ടി, അല്ലെങ്കിൽ ഇസ്ലാമികമായ നന്മകൾക്ക്, നന്മയുടെ പ്രചാരണം നടത്തുന്ന ആളുകൾക്ക് വേണ്ടി വിട്ടു കൊടുക്കുമോ, ഒരു പള്ളിക്ക് വേണ്ടി, മദ്രസ്സയ്ക്ക് വേണ്ടി വിട്ടു കൊടുക്കുമോ? ഇല്ല, അപൂർവമായിട്ടേ സംഭവിക്കുള്ളൂ. പക്ഷേ അത് നിർവഹിക്കണമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അങ്ങനെ നിർവഹിച്ചിട്ടില്ല എങ്കിൽ പരലോകത്ത് അതിൻ്റെ പ്രയാസം നമ്മൾ അനുഭവിക്കേണ്ടി വരും. സഹോദരങ്ങളെ, ഒരിക്കൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വതആല പാരത്രിക ലോകത്ത് വെച്ച് നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടുവരും, എന്നിട്ട് അവർക്ക് പ്രൗഢിയുടെ കിരീടം, രത്നങ്ങൾ പതിപ്പിച്ച പ്രൗഢിയുടെ കിരീടം അവരെ ധരിപ്പിക്കും. ആഡംബരത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വസ്ത്രങ്ങൾ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അണിയിച്ചു കൊടുക്കും, ധരിപ്പിക്കും. അപ്പോൾ മാതാപിതാക്കൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കുകയാണ്, റബ്ബേ, ഇതിനു മാത്രം എന്തു പുണ്യമാണ് ഞങ്ങൾ ചെയ്തത്, ഈ പ്രൗഢിയുടെ കിരീടവും ആഡംബരത്തിൻ്റെ വസ്ത്രങ്ങളും ധരിപ്പിക്കാൻ മാത്രം എന്തു പുണ്യമാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുന്ന മറുപടി, നിങ്ങൾ ഒരുപാട് ചെയ്തു എന്നർത്ഥത്തിലല്ല ഇത്, മറിച്ച് നിങ്ങളുടെ മക്കൾ നന്മയിലൂടെ, ഇസ്ലാമിക അന്തരീക്ഷത്തിലൂടെ നിങ്ങൾ വളർത്തി വലുതാക്കിയ മക്കൾ ഇപ്പോഴും നിങ്ങൾ നിർവഹിച്ചിരിക്കുന്ന, പറഞ്ഞിട്ടുള്ള കരാറ് പാലിക്കുന്നു,
നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്വതക്കത്തുൽ ജാരിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ഇസ്തിഗഫാറിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ നിർവഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ പ്രൗഢിയും ഈ ആഡംബരവും നിങ്ങൾക്ക് നൽകപ്പെടുന്നത് എന്ന് അള്ളാഹു സുബ്ഹാന വ തആല നമ്മുടെ മാതാപിതാക്കളോട് പറയുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നാലാമതായി കൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരുമായി ബന്ധപ്പെട്ട് അണിചേർന്ന് നിൽക്കുന്ന കുടുംബ ബന്ധങ്ങൾ, വാപ്പയുമായിട്ടും ഉമ്മയുമായിട്ടും ചേർന്ന് നിൽക്കുന്ന കുടുംബ ബന്ധങ്ങളെ നാം അടുപ്പിക്കുകയും അവരുമായിട്ടുള്ള ബന്ധങ്ങളെ കൂട്ടി ഇണക്കുകയും ചെയ്യണമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കാനും പഠിക്കാനും എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇന്നൊക്കെ അണുകുടുംബ സിസ്റ്റത്തിലേക്ക് ആളുകൾ മാറുക, സ്വന്തം ഉപ്പയുടെ ജ്യേഷ്ഠാനിയന്മാർ ആരാണ് എന്ന് പോലും നമ്മുടെ മക്കൾക്കിന്ന് അറിയില്ല. ഉമ്മയുടെ സഹോദരിമാരും കുടുംബക്കാരും ആരാണ് എന്ന് പോലും നമ്മുടെ മക്കൾക്ക് നാം പരിചയപ്പെടുത്തേണ്ട ഒരു ഗതികേടിലേക്ക് ഇന്നത്തെ സമൂഹം മാറിയിട്ടുണ്ട്. കാരണം അവരെ ആരും പലപ്പോഴും കാണുന്നില്ല, കൂട്ടിയിണക്കപ്പെടുന്നില്ല, ഒക്കെ അകറ്റപ്പെടുകയാണ്. അവർ വന്നാൽ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമോ എന്നാലോചിച്ചിട്ട് അവരെ അത്തരത്തിലുള്ള ആളുകളൊക്കെ അകറ്റി നിർത്തുന്ന, അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ചാമതായി കൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതാപിതാക്കളുടെ മരണശേഷം മക്കൾക്ക് നിർവഹിക്കാനുള്ള ബാധ്യതകളെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അവരുമായി സ്നേഹബന്ധത്തിലായിരുന്ന കൂട്ടുകാരെ, അവരുടെ സുഹൃത്തുക്കളെ, ജീവിത സുഹൃത്തുക്കളെ നിങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ വകവെച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇവിടെ ആ മാതാപിതാക്കൾ ജീവിച്ചിരുന്നപ്പോൾ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവരോടുള്ള ബാധ്യതയും കടമയും കടപ്പാടും നിർവഹിക്കാത്ത മക്കളാണ് അവരുടെ മരണശേഷം അവരുടെ സുഹൃത്തുക്കളെ ആദരിക്കണമെന്ന് പറയുന്നത്. എങ്ങനെ ഉണ്ടാവും സഹോദരങ്ങളെ? അവരുടെ മരണശേഷം അവരുടെ കണ്ണി കൂട്ടിയിണക്കുന്ന ഉപ്പയുടെയും ഉമ്മയുടെയും കുടുംബക്കാരെ അടുപ്പിക്കാത്ത, അവരുമായി വിദൂരതയിലേക്ക് പോയി അകന്ന് ജീവിക്കുന്ന ആളുകളാണ് നമ്മിൽ പലരും. ആ അങ്ങനെയുള്ള ആളുകളോടാണ് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത്, ആ മാതാപിതാക്കളുടെ സുഹൃത്തുക്കളെ അവരുടെ മരണശേഷം നിങ്ങൾ ആദരിക്കണം, അവർക്ക് വേണ്ട സ്ഥാനമാനങ്ങൾ നിങ്ങൾ വകവെച്ച് കൊടുക്കണമെന്ന് അവരോടാണ് പറയുന്നത്. എങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ സഹോദരങ്ങൾ? ഒരിക്കൽ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഴുതപ്പുറത്ത് നല്ല ഒരു തലപ്പാവൊക്കെ വെച്ചിട്ട് അങ്ങനെ പോവുകയാണ്, യാത്ര ചെയ്യാൻ. ആ സമയത്ത് ഒരു അഅ്റാബിയായ മനുഷ്യൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അല്ല മോനെ, നീ മറ്റേ ഉമറിൻ്റെ മോനല്ലേ, ഇന്നാളുടെ മോനല്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, ഞാൻ ഉമറിൻ്റെ മകനാണെന്ന് പറഞ്ഞു. അദ്ദേഹം എൻ്റെ കൂട്ടുകാരനായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആ കഴുതപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് ഈ അഅ്റാബിയെ ആ കഴുതപ്പുറത്തേക്ക് കയറ്റി. എന്നിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ തലയിലുണ്ടായിരുന്ന ആ തലപ്പാവ് വഴിച്ചിട്ട് ഈ അഅ്റാബിയുടെ തലയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ കൂടി നിന്ന ആളുകൾ പറഞ്ഞു, അത് ചെയ്ത് നിങ്ങൾ ശരിയായില്ല, കാരണം ആ തലപ്പാവ് നമ്മുടെ ഒരു പ്രൗഢിയുടെ ഒരു സൂചകമാണ്, ഒരു അടയാളമാണ്, അത് നിങ്ങൾ അയാളുടെ തലയിൽ വെച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അവരോട് പറയാണ്, ഇത് എൻ്റെ ഉപ്പയായിരുന്ന ഉമറിൻ്റെ സഹോദരൻ, സുഹൃത്താണ്, കൂട്ടുകാരനാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പഠിപ്പിച്ചതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ്? ഇന്ന മിൻ അബറിൽ ബിർറി സിലത്തിർ റജുലി അഹ്ലു ഉദ്ദി അബീഹി ബഅദ അയ്യുവല്ലിയ വഇന്ന അബാഹു കാന സദീഖൻ ലി ഉമർ റളിയല്ലാഹു അൻഹു. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പഠിപ്പിച്ചതായി ഞാൻ കേട്ടിട്ടുണ്ട്. മാതാപിതാക്കളുടെ മരണശേഷം ആ മാതാപിതാക്കളോട് അല്ലെങ്കിൽ പിതാവിനോട് ചെയ്യുന്ന, മക്കൾക്ക് ചെയ്യേണ്ടുന്ന കടമകളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കടമ ബാധ്യത എന്നുള്ളത് അവരുടെ സുഹൃത്തുക്കളെ അടുപ്പിക്കാനും ആദരിക്കാനും കഴിയുക എന്നുള്ളതാണ് എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ആ മാതാപിതാക്കളുടെ മരണശേഷം മക്കളായ നാം നിർവഹിക്കേണ്ട ഒരുപാട് ബാധ്യതകൾ, അതിലൊന്ന്
അവർക്ക് വേണ്ടിയുള്ള കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന, രണ്ട് അവർക്ക് വേണ്ടിയുള്ള ഇസ്തിഗ്ഫാർ, മൂന്ന് അവർ ചെയ്തു വെച്ചിട്ടുള്ള കരാറുകൾ, വസീയത്തുകൾ നിർവഹിക്കുക എന്നുള്ള വിഷയം, നാല് അവരുടെ കുടുംബങ്ങൾ, മാതാപിതാക്കളുടെ കണ്ണികളെ കൂട്ടിയിണക്കുന്ന കുടുംബങ്ങളെ നമ്മിലേക്ക് അടുപ്പിക്കുക, ചേർത്ത് നിർത്തുക, ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. അഞ്ചാമത്തേത് ആ മാതാപിതാക്കളുടെ ജീവിത കാലഘട്ടത്തിലുണ്ടായിരുന്ന നല്ല സുഹൃത്തുക്കൾ, അവരെ ആദരിക്കാനും ബഹുമാനിക്കാനും സാധിക്കുക എന്നുള്ളതാണ് മാതാപിതാക്കളുടെ മരണശേഷം മക്കളായ നമുക്ക് ഓരോരുത്തർക്കും പുണ്യകർമ്മമായി, ബാധ്യതയായി വിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ ഓർമ്മകൾ ജീവിതത്തിൽ അനുഷ്ഠിച്ചുകൊണ്ട്, നിർവഹിച്ചുകൊണ്ട്, പാലിച്ചുകൊണ്ട് നല്ല അമലസ്വാലിഹാത്തുകൾ പ്രവർത്തിക്കുന്ന മക്കളായി മാറാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. കാരണം നമുക്ക് വേണ്ടി അധ്വാനിച്ചവരാണ്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്, നമുക്ക് വേണ്ടി ത്യാഗസമ്പൂർണമായ ജീവിതം നയിച്ചവരാണ്, ദുനിയാവിലെ സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും മാറ്റിവെച്ചവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അതുകൊണ്ട് അവരുടെ മരണശേഷം അവർക്ക് വേണ്ടിയുള്ള പുണ്യകർമ്മം യഥാവിധി ജീവിതത്തിൽ നിർവഹിക്കുന്ന, പാലിക്കുന്ന യഥാർത്ഥ സ്വാലിഹത്തായ സന്താനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ആദർശ ബന്ധുക്കൾ, പ്രബോധകന്മാർ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, ഓൺലൈൻ ദായിമാരായ ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ വിശാലമാക്കി പ്രകാശം വരുത്തി ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, നിൻ്റെ ദീനിൻ്റെ പ്രചാരണത്തിന് വേണ്ടി അഹ്വാരാത്രം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ആദരണീയരായ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ആദർശ ബന്ധുക്കൾ, ഓൺലൈൻ ദായിമാരായ ആളുകൾ, അവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും പരലോക വിജയത്തിനുള്ള വിഭവങ്ങളായി നീ മാറ്റി അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ കാലുകൾക്ക് നീ ദൃഢത നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ ഹൃദയത്തിന്, മനസ്സിന് സ്ഥൈര്യവും ധൈര്യവും നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ആയുസ്സും ആരോഗ്യവും, നന്മ പ്രവർത്തിക്കാനുള്ള, അത് പ്രബോധനം ചെയ്യാനുള്ള സാഹചര്യവും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഈ ഒരു പ്രദേശത്ത് ദീനിൻ്റെ പ്രകാശം എത്തിച്ചു കൊടുക്കാൻ, ആദർശത്തിലൂടെയുള്ള ഐക്യവും ഒരുമയും സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ഒരു പള്ളി നിർമ്മിക്കുകയും അതിൻ്റെ പരിപാലനവും അതിൻ്റെ സംരക്ഷണവും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നിയ്യത്തുകളും പരലോക വിജയത്തിന് എളുപ്പമാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള അമലുകളായി നീ സ്വീകരിച്ച് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, അവരുടെ ജീവിതത്തിലും കച്ചവട രംഗങ്ങളിലും അവരുടെ മഈഷത്തിലും റിസ്ഖിലും നിന്നിൽ നിന്നുമുള്ള ഖൈറും ബർക്കത്തും റഹ്മത്തും നിഅമത്തും പ്രദാനം ചെയ്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ സാഹചര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഈ പള്ളിയേക്കാൾ മനോഹരമായൊരു ഭവനം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നിർമ്മിച്ചു കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു വല്ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക് വഅതൂബ് ഇലൈക്.